ചുമ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ജലദോഷമോ പനിയോ വന്നാൽ പിന്നെയും സഹിക്കാം, പക്ഷെ ചുമ വന്നാൽ സഹിക്കാൻ പറ്റില്ല. തൊണ്ടയിലെ നല്ല ബുദ്ധിമുട്ടും ചുമക്കിലും ഉറങ്ങാൻ പറ്റാതെയുള്ള വിഷമവും നമ്മളെ ശാരീരികമായും മാനസികമായും വിഷമിപ്പിക്കും. തൊണ്ടയിലെ കഫം പുറത്തു വരാതെ ചുമക്കുന്നത് കാണാം. ഇങ്ങനെ ചെയ്താൽ മതി. ചുമക്കുമ്പോൾ തന്നെ തൊണ്ടയിലുള്ള കഫം പുറത്തു വരുന്നത് കാണാം. കുറച്ച് ചെറിയ ഉള്ളി, 7-8 ചെറിയ ഉള്ളി എടുക്കുക, നീളത്തിൽ മുറിക്കുക. കൂടെ മഞ്ഞ കൽക്കണ്ടം, അത് പൊടിച്ചതും ചെറിയ ഉള്ളിയും രണ്ടും കൂടി ചേർത്ത് മിക്സ് ആക്കുക. അരമണിക്കൂറിന് ശേഷം കുറച്ചായി കഴിക്കുക. 2 ദിവസം ഇതുപോലെ ചെയ്യുക. കഫം അലിഞ്ഞു പുറത്തു വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. എല്ലാവരും ട്രൈ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.